നമസ്കാരം. ഇന്ന് നമ്മുടെ തുഷാരഗിരി ബ്രിഡ്ജിമലാണ്. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കൂടഞ്ചേരി പഞ്ചായത്തിലെ തുഷാരഗിരി എന്ന് പറയുന്ന വാട്ടർഫോൾസ് വളരെ ഫേമസ് ആണ്. ഫോറിനേഴ്സ് വരെ വരികയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ബ്രിഡ്ജ് ഒരു വലിയ, നമ്മുടെ കേരളത്തിലെ ഒരു വലിയ ആർച്ച് ബ്രിഡ്ജുകളിൽപ്പെട്ട ഒരു ബ്രിഡ്ജാണ്. ഇന്ന് വളരെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇന്ന് വെറുതെ ഒന്ന് വന്ന സമയത്ത് ഒരുപാട് ആൾക്കാരെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് വണ്ടിയും, അതുപോലെ തന്നെ താഴ്ഭാഗത്തേക്കും ഒരുപാട് വണ്ടിയും, ഒരുപാട് ടൂറിസ്റ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ചില എത്ര ആസ്വദിച്ചാലും നമുക്കിപ്പോൾ ഇത് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞതുപോലെയാണ്. എത്ര ആസ്വദിച്ചാലും മതി വരാത്ത ഒന്നാണ് നമ്മുടെ തുഷാരഗിരി വാട്ടർഫോൾസ്. ഇപ്പോൾ ഇത് ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജിൻ്റെ ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അത് കഴിഞ്ഞ് മുകളിലേക്ക് കയറി പോവുകയാണെങ്കിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒരുപാട് മാസ്മരിക കാഴ്ചകൾ കാണാനുണ്ട്. അപ്പം അതിൻ്റെ നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് ഈ ഒരു വലിയ ആർച്ച് ബ്രിഡ്ജിൻ്റെ വിഷ്വൽസാണ് നിങ്ങളെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വിഷ്വൽസിലേക്ക് പോകാം.